ചേമന്തിച്ചേലും കൊണ്ടേ മോഹിപ്പിക്കും പെണ്ണാണേ, മണിവാനത്താരം പെണ്ണിന്മയിൽ മിന്നാണേ. താരമ്പൻ നിന്നെ കണ്ടാൽ അമ്പും വില്ലും വച്ചേനെ, കതിരോനെ കണ്ണഞ്ചിക്കാൻ പോരും മച്ചാനേ. നെഞ്ചോരം ഢോലുണ്ട്, ചുണ്ടോരം ശീലുണ്ട്, കണ്ടാലും കൂടുമ്പം കൊണ്ടാടണ്ടേ. കൊണ്ടാട്ടച്ചേലാക്കാൻ നല്ലാട്ടക്കാരുണ്ട്, കരനീളെ പന്തൽ കെട്ടി തപ്പും മുട്ടിച്ചെന്റെ കൊട്ടി കാത്തിരിക്കും നേരം വന്നെ ചില്ലം ചില്ലാല. കൊണ്ടെന്നുള്ളിൽ കുത്തും പെണ്ണാണേ, ഒരു കൊട്ട സ്വപ്നം തന്നോരോമൽ മുത്താണേ. ഞാൻ കണ്ട് കച്ചൻ കെട്ടി നിന്നെ കെട്ടാൻ നിപ്പാണേ, പടിയോരം വെള്ളിപ്പല്ലക്കെത്തി തിന്നാണേ. വിവാഹത്തിലേക്ക് പ്രവേശിക്കാൻ പോകുന്നതിൻ്റെ സന്തോഷം പങ്കുവച്ച് അനുഭവിക്കാൻ വേണ്ടിയിട്ടാണ്. എല്ലാവർക്കും അറിയാം, വിവാഹം ദൈവമാണ് നിശ്ചയിക്കുക, അത് ദൈവത്തിൻ്റെ വിളിയാണ്, ദൈവമാണ് കൂട്ടിച്ചേർക്കുക. ലോകത്ത് എന്തുമാത്രം പുരുഷന്മാരും എന്തുമാത്രം സ്ത്രീകളും ഉണ്ട്. ദൈവം ഓരോരുത്തർക്കും അവൻ്റെ പങ്കാളിയെ കണ്ടുവച്ചിട്ടുണ്ട്. നമ്മളത് അന്വേഷിച്ച് കണ്ടെത്തുന്നു, ഉറപ്പിക്കുന്നു. അങ്ങനെ വിവാഹം ഉറപ്പിച്ച് അവർ തീരുമാനിച്ചിരിക്കുകയാണ്. ഇനി അവർ ഒറ്റയ്ക്കല്ല, ഒരുമിച്ച് ജീവിച്ചോളാം. അവരുടെ ആ തീരുമാനം മരണം അവരെ വേർപിരിക്കുന്നത് വരെ നല്ല ഉറപ്പുള്ളതായി തീരട്ടെ. നമുക്കെല്ലാവർക്കും പ്രത്യേകം പ്രാർത്ഥിക്കാം. ആദ്യത്തെ കുടുംബത്തെക്കുറിച്ച് നമ്മളൊന്ന് വെറുതെ ഒന്ന് ചിന്തിക്കുക, ഭാവനയിലേക്ക്. ദൈവം ഏദൻ തോട്ടത്തിൽ സർവ്വ സന്നാഹങ്ങളെയും ഈ ഭൂമിയിലുള്ള സകല ജീവജാലങ്ങളെയൊക്കെ സൃഷ്ടിച്ചു കഴിഞ്ഞു. ആദത്തെയും സൃഷ്ടിച്ചു, തോട്ടത്തിലാക്കി. ആദം തോട്ടം മുഴുവൻ ചുറ്റി നടന്ന് കണ്ടു. സകല ജീവജാലങ്ങളും ജോഡികളായിട്ടാണ് നടക്കുക. അവനെപ്പോലെയുള്ള ആരെങ്കിലും ഉണ്ടോ എന്ന് നോക്കി നടന്നിട്ട് അവന് ആരെയും കാണാൻ പറ്റിയില്ല. ദൈവത്തിൻ്റെ സ്വന്തം ഛായയിലും സാദൃശ്യത്തിലുമാണ് അവൻ സൃഷ്ടിക്കപ്പെട്ടത്. അവനിങ്ങനെ വിഷാദമൂകനായിട്ട് എല്ലായിടത്തും ജോഡികളായിട്ട് കാണുന്നു, തനിക്ക് മാത്രം ഒരു ജോഡിയെ കിട്ടാനില്ലല്ലോ എന്ന് കരുതി അവൻ പരിതപിച്ചിരിക്കുമ്പോൾ ദൈവം തിരിച്ചറിയുന്നു മനുഷ്യൻ ഏകനായിരിക്കുന്നത് നന്നല്ല എന്ന്. അങ്ങനെ ദൈവത്തിൻ്റെ തീരുമാനമായിരുന്നു അവന് അനുയോജ്യയായ ഒരു ഇണയെ സൃഷ്ടിച്ച് ഏൽപ്പിച്ചു കൊടുത്ത ആദ്യത്തെ കുടുംബം സംവിധാനം ചെയ്യുക എന്നുള്ളത്. അങ്ങനെ പർദീസായിൽ ആദ്യത്തെ കുടുംബം ഉണ്ടായി. ഇന്ന് ആ കുടുംബത്തിൻ്റെ ഇന്നത്തെ ഒരു തുടർക്കണ്ണി ഇവരിലൂടെ ദൈവം യാഥാർത്ഥ്യമാക്കുകയാണ്. അപ്പോൾ അവർ ഇങ്ങനെ ഒരു അവസ്ഥയിലേക്ക് എത്തിയതിൽ നമുക്കെല്ലാവർക്കും സന്തോഷമുണ്ട്. നമ്മുടെ പ്രിയപ്പെട്ട മക്കളാണ്. അവരെ ദൈവം വിവാഹ അന്തസ്സിലേക്ക് ക്ഷണിക്കുന്നതോർത്ത് നമുക്ക് നല്ല ദൈവത്തിന് നന്ദി പറയാം. ദൈവത്തിൻ്റെ ആ തീരുമാനം ഇവരിലൂടെ സുദൃഢമാകട്ടെ. അത് ദൈവത്തിൻ്റെ പദ്ധതിയിലുള്ള ഒന്നായി തീരട്ടെ. ദൈവത്തിന് ഏറ്റവും സംപ്രീതികരവും ഇഷ്ടപ്പെട്ടതുമായ ഒരു വിവാഹമായി തീരട്ടെ. ദൈവാനുഗ്രഹങ്ങളും അതുപോലെ സംതൃപ്തിയും സമാധാനവും ഐശ്വര്യമുള്ള കുടുംബമായിട്ട് അവരുടെ കുടുംബം മാറട്ടെ എന്ന് ഈ ശുശ്രൂഷയിൽ നമുക്ക് പ്രത്യേകം പ്രാർത്ഥിക്കാം. നാമത്തിൽ അത്യുന്നതങ്ങളിൽ ദൈവത്തിന് സ്തുതി. ഭൂമിയിൽ മനുഷ്യർക്ക് സമാധാനവും പ്രത്യാശയും എപ്പോഴെന്നേക്കും. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ രാജ്യം വരണമേ, അങ്ങയുടെ സ്വർഗ്ഗത്തിലെ പോലെ ഭൂമിയിൽ വാഴണമേ. ഞങ്ങൾക്ക് ആവശ്യമായ ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചതുപോലെ ഞങ്ങളുടെ കടപ്പാടുകളും ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ വിടരുതേ, പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വര,
അങ്ങ് ഞങ്ങളുടെ മധ്യേ സന്നിഹിതനായിരിക്കുന്നുവെന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. അങ്ങ് ഞങ്ങൾ ആരാധിക്കുന്നു. അങ്ങ് ഞങ്ങൾക്ക് നൽകിയിട്ടുള്ള അനുഗ്രഹങ്ങൾക്ക് ഞങ്ങൾ നന്ദി പറയുന്നു. ഞങ്ങളുടെ പ്രിയപ്പെട്ട ജിനീഷിനെയും ഐറിനെയും ഞങ്ങൾക്ക് നൽകിയതിലും വിവാഹബന്ധത്തിലേക്ക് ഉയർത്തുന്നതിലും അങ്ങ് പ്രദർശിപ്പിക്കുന്ന കാരുണ്യാതിരേകത്തെ ഞങ്ങൾ വാഴ്ത്തുന്നു. ഇവരുടെ ദാമ്പത്യ ജീവിതം മധുരതരവും ക്ലേശരഹിതവുമാക്കി ഇവരെ അനുഗ്രഹിക്കണമെന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. സകലത്തിൻ്റെയും നാഥ എന്നേക്കും. പത്രോസ്ലീഹ എഴുതിയ ലേഖനത്തിൽ നിന്നുള്ള വായന. ഭർത്താക്കന്മാരെ, സ്ത്രീകൾ ബലഹീന പാത്രങ്ങളാണെന്ന് കരുതിക്കൊണ്ട് വിവേകപൂർവ്വം നിങ്ങളുടെ ഭാര്യമാരോടുകൂടെ വസിക്കുവിൻ. അവർ ജീവൻ്റെ കൃപയ്ക്ക് നിങ്ങളുടെ കൂട്ടവകാശികളാണെന്ന് കരുതി കൊണ്ട് അവരെ ബഹുമാനിക്കുവിൻ. ഇത് നിങ്ങളുടെ പ്രാർത്ഥനയ്ക്ക് വിഘ്നം വരാതിരിക്കാൻ വേണ്ടിയാകുന്നു. ഭാര്യമാരെ, നിങ്ങളുടെ ഭർത്താക്കന്മാർക്ക് വിധേയരായിരിക്കുവിൻ. അവരിൽ ആരെങ്കിലും ദൈവവചനം അനുസരിക്കാത്ത പക്ഷം ഭാര്യമാരുടെ ആദരവോടുകൂടിയ നിർമ്മല നടപടി കണ്ട് വാക്കുകളുടെ പ്രേരണ കൂടാതെ തന്നെ അവർ മാനസാന്തരപ്പെടുവാനിടയാകണം. മുടി പിന്നുന്നതോ സ്വർണ്ണം അണിയുന്നതോ മോടിയായി വസ്ത്രം ധരിക്കുന്നതോ പോലെ ബാഹ്യമായിരിക്കരുത് നിങ്ങളുടെ ഭൂഷണം. പ്രസ്തുത സൗമ്യവും ശാന്തവുമായ ആത്മാവ് എന്ന അക്ഷയമായ ഭൂഷണത്തോടുകൂടിയ ഹൃദയത്തിൻ്റെ വ്യക്തിത്വമായിരിക്കണം നിങ്ങളുടെ അലങ്കാരം. ഇതാകുന്നു ദൈവസന്നിധിയിൽ ഏറ്റവും വിലയുള്ളത്. ഇങ്ങനെയായിരുന്നു പണ്ട് ദൈവത്തിൽ പ്രതീക്ഷ അർപ്പിച്ചിരുന്ന വിശുദ്ധ സ്ത്രീകൾ തങ്ങളുടെ ഭർത്താക്കന്മാർക്ക് വിധേയരായി സ്വയം അലങ്കരിച്ചിരുന്നത്. ഇങ്ങനെ സാറ അബ്രാഹത്തെ നാഥ എന്ന് വിളിച്ച് അദ്ദേഹത്തിന് വിധേയയായിരുന്നു. നന്മ ചെയ്തുകൊണ്ട് യാതൊരു ഭീഷണിയെയും ഭയപ്പെടാതിരിക്കുന്ന പക്ഷം നിങ്ങളും അവരുടെ മക്കളായി ഭവിക്കും. നമുക്കെല്ലാവർക്കും സന്തോഷത്തോടും പ്രതീക്ഷയോടും കൂടെ കർത്താവേ, ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ എന്നപേക്ഷിക്കാം. വിവാഹത്തിന് ഒരുക്കമായി അങ്ങയുടെ നാമത്തിൽ മധുരഭോജ്യം അനുഭവിക്കുന്ന ജിനീഷിനെ അനുഗ്രഹിക്കണമെന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ജിനീഷിൻ്റെയും ഐറിൻ്റെയും ദാമ്പത്യ ജീവിതം പരസ്പര സ്നേഹത്തിലും സൗഹാർദ്ദതയിലും അന്ത്യം വരെ പുലരുവാൻ ഇടവരുത്തണമെന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ജീവിതത്തിൻ്റെ എല്ലാ നിമിഷങ്ങളിലും അങ്ങയുടെ സ്നേഹമാധുര്യം ആസ്വദിച്ച് ജീവിക്കുവാൻ ഇവരെ അനുഗ്രഹിക്കണമെന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ഈ മംഗളകർമ്മത്തിൽ സംബന്ധിച്ച ഞങ്ങളെല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കണമെന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ദാമ്പത്യ ജീവിതത്തിനായി മനുഷ്യവംശത്തെ പുരുഷനും സ്ത്രീയുമായി സൃഷ്ടിച്ച ദൈവമേ, അങ്ങയുടെ ഈ ദാസരെ അനുഗ്രഹിക്കണമേ. ഇവരുടെ ദാമ്പത്യ ജീവിതം എന്നും അങ്ങേക്ക് പ്രീതികരമായി ഭവിക്കട്ടെ. ഇവരുടെ ജീവിതത്തിലെ കയ്പുകളെ മാധുര്യമാക്കിയും സഹനങ്ങളെ സുഹൃതങ്ങളാക്കിയും മാറ്റാനുള്ള കഴിവ് ഇവർക്ക് പ്രദാനം ചെയ്യണമേ. സകലത്തിൻ്റെയും നാഥ എന്നേക്കും. ഖാനായിലെ വിവാഹ വിരുന്നിൽ വെള്ളം വീഞ്ഞാക്കി മാറ്റിക്കൊണ്ട് ദമ്പതികളോടുള്ള സ്നേഹം പ്രകടമാക്കിയ കാരുണ്യവാനായ കർത്താവെ, വിവാഹത്തിനൊരുക്കമായി ഞങ്ങളുടെ പ്രിയപ്പെട്ട ജിനീഷ് അനുഭവിക്കാൻ പോകുന്ന മധുരഭോജ്യത്തെ ദയാപൂർവ്വം അങ്ങ് ആശീർവദിക്കണമേ. ഈ ഭോജനവസ്തു പകരുന്ന മാധുര്യം പോലെ ഇവരുടെ കുടുംബജീവിതം എന്നും മാധുര്യപൂർണ്ണമായി ഭവിക്കട്ടെ. അങ്ങേക്ക് സംപ്രീതമായ സംസാരവും പെരുമാറ്റവും വഴി ഇവർ പരസ്പരം മധുരതരമായി പെരുമാറട്ടെ. അവർ എന്നും അങ്ങയുടെ സ്നേഹമാധുര്യം നുകർന്നനുഭവിക്കാനിടയാവുകയും ചെയ്യട്ടെ. സകലത്തിൻ്റെയും നാഥ എന്നേക്കും. കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നിങ്ങളെല്ലാവരോടും കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. പച്ചക്കിളിക്കൊരു കൂട്, പച്ചക്കറി മഴയുള്ള കൂട്. ആ പച്ചക്കിളിക്കൊരു കൂട്, പച്ചക്കറി മഴയുള്ള കൂട്. കണ്ണാളൻ കെട്ടുന്നുണ്ടല്ലോ, അത് നിന്നെ പൂട്ടാനാണല്ലോ. തുടക്കം മാംഗല്യം തന്തുനാനേന, പിന്നെ ജീവിതം തുന്തനാനേന. തുടക്കം മാംഗല്യം തന്തുനാനേന, പിന്നെ ജീവിതം തുന്തനാനേന. തുടക്കം മാംഗല്യം തന്തുനാനേന, പിന്നെ ജീവിതം തുന്തനാനേന. വീണ്ടും എന്നെ ഒന്നുകൂടി വിളിച്ച് 2 വാക്ക് പറയണമെന്ന് പറഞ്ഞു. അതുകൊണ്ട് 2 വാക്ക് പറയാം. ഇവർ രണ്ടുപേരും വിവാഹിതരായി തീരുകയാണ്. നമുക്കൊക്കെ സന്തോഷമുണ്ട് അതിൽ. അവരുടെ വിവാഹ ജീവിതം മനോഹരമാകണം, ദൈവാനുഗ്രഹം നിറഞ്ഞതായി തീരണം, സന്തോഷവും സമാധാനവും സംതൃപ്തിയും ഒക്കെ ഉള്ള കുടുംബജീവിതമാകണം. അത് എത്ര നാളുണ്ടാകണം? മരണം അവരെ വേർപിരിക്കുന്നത് വരെ അവർ ഒരുമയിൽ ജീവിക്കണം, സ്നേഹിച്ച് ജീവിക്കണം, സന്തോഷത്തോടെ ജീവിക്കണം. എന്ന് വിചാരിച്ചാൽ ജീവിതത്തിൽ ദുഃഖവും പിന്നെ പോരായ്മകളും പരിമിതികളും പരാജയങ്ങളൊന്നും ഉണ്ടാവില്ല എന്നല്ല.
ഒരുമിച്ച് ജീവിക്കുമ്പോൾ സന്തോഷം പങ്കുവെച്ചാൽ അത് ഇരട്ടിയാകും, ദുഃഖം പങ്കുവെച്ചാൽ അത് ഇല്ലാതാകും. അപ്പോൾ സന്തോഷമുള്ള അവസരങ്ങൾ അവരുടെ ജീവിതത്തിൽ കൂടുതലുണ്ടാകട്ടെ എന്ന് ആശംസിക്കാം. ഒപ്പം പരിമിതികളോ കുറവുകളോ അവരുടെ ജീവിതത്തിലുണ്ടായാൽ അത് അവർ ഷെയർ ചെയ്ത് ഇല്ലാതാക്കും. അങ്ങനെ ഓരോ ദിവസവും കൂടുതൽ സന്തോഷവും സംതൃപ്തിയും സമാധാനമുള്ള ഐശ്വര്യമുള്ള മാതൃകാപരമായ കുടുംബജീവിതം നിങ്ങൾക്കുണ്ടാകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നമ്മുടെ പുതുശ്ശേരി ഫാമിലിയിൽപ്പെട്ട നമ്മുടെ സിസ്റ്റർ ജോഫി സിസ്റ്ററിനെ മധുരം വെക്കുന്നതിനും അതുപോലെ തന്നെ 2 വാക്ക് സംസാരിക്കുന്നതിനുമായി ക്ഷണിക്കുന്നു. സ്നേഹം നിറഞ്ഞ ജിനീഷ്, ഐറിൻ, ഒത്തിരി സന്തോഷത്തോടുകൂടിയാണ് നമ്മളിവിടെ എല്ലാവരും ആയിരിക്കുന്നത്. ഈ അവസരത്തിൽ നസ്രത്തിലെ തിരുക്കുടുംബത്തെ പോലെ പരസ്പരം സ്നേഹത്തിലും ഐക്യത്തിലും സന്തോഷത്തിലും സമാധാനത്തിലും ഒരുമിച്ച് ജീവിക്കുവാൻ നല്ല ദൈവം ഇവരെ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാവിധ ആശംസകളും ഏറ്റവും സ്നേഹത്തോടെ എൻ്റെ കുഞ്ഞഞ്ചിന് നേരുന്നു. താങ്ക് യു ജോഫി സിസ്റ്റർ. ഈ ഒരു ഒക്കേഷനിൽ ഏറ്റവും കൂടുതൽ സന്തോഷരെയും മധുരം വെക്കുന്നതിനായി ക്ഷണിക്കുന്നു. ജിനീഷ് മധുരം വെക്കട്ടെ. എന്നാ ഒന്നുകൂടി ജിനീഷിന് മധുരം വെക്കട്ടെ. മാറാനിശോ പദവിയിലെ മണർക്കോല പുതുമ കാൺമാൻ കൂറാന ബന്ധുക്കളും ഗുണമുടയ അറിവുള്ളോരും അപ്പനോട് അമ്മാവന്മാർ അയലാരും ബന്ധുക്കളും തേരാനാധനത്തെയൊത്ത് വേഗമോടെ തൻ പിതാക്കൾ പണ്ടേ കപ്പലിൽ വന്നേ തുമ്പക്കീനാനും കൂട്ടാരും ചേരക നാട്ടിൽ വന്നു പുകഴ്ന്നേ ഇപ്പരദേശി നാങ്ങൂറും വന്നവരിങ്ങോ വേരോടി വെറ്റുവളർന്നേ ഞാനായ ആസുറിയാനി കൂട്ടത്തിൽ വന്നണയുന്നേ കല്യാണം അയലുള്ളോരും അറിവുള്ളോരും അനുവാദങ്ങൾ ഇനി തന്നോണം പെണ്ണിനും പയ്യനും ചന്തവും ചാത്തിടുന്നേ പണ്ടിതു പണ്ടേ കപ്പലിൽ വന്നേ തുമ്പക്കീനാനും കൂട്ടാരും ചേരക നാട്ടിൽ വന്നു പുകഴ്ന്നേ ഇപ്പരദേശി നാങ്ങൂറും തറയിൽ പായവിരിക്ക് വെതിയൊരുക്ക് നത്തൂനെ നല്ല കൊരണ്ടിയും ഉണ്ടാക്ക് വെള്ള വിരിച്ചു വെടിപ്പാക്ക് മിശിഹാ തന്നെ നിനച്ച് കൊലുവിളക്ക് വെച്ചേക്ക് വെള്ളവും എണ്ണയും കൊണ്ടോര് മഞ്ഞളരച്ചത് തന്നേര് ഇതുവരെ നാം വളർത്തും മഴവില്ല് ഇനി മറുവീടിനുള്ളിൽ മണവാട്ടി മുടി വെട്ടിയൊതുക്കണ് ചന്തമൊരുക്കണ് ചെക്കനെയെല്ലാരും ഇലയിട്ട് വിളമ്പണ് ഒത്തിരിയുട്ടണ് ഉറ്റവരെല്ലാം പാൽച്ചോറ് നട ഈ നട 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 നടയോ ഏ നട ഓ നട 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 നടയോ നട ഈ നട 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 നടയോ ഏ നട ഓ നട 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 നടയോ ജിയോമ്മയുടെ ഫാമിലിയിലുള്ള എല്ലാ കസിൻസിനും
ഫ്രണ്ട്സിനെ സ്വാഗതം ചെയ്യുന്നു. കനിയുണ്ട കാട്ടിൽ കനിയുണ്ട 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 കാട്ടിൽ ആ കനി തിന്നെറിഞ്ഞൊരു കുരുവുണ്ട കാട്ടിൽ ആ കനി തിന്നെറിഞ്ഞൊരു കുരുവുണ്ട കാട്ടിൽ ആ കുരു മുളച്ചൊരു ചെടിയുണ്ട കാട്ടിൽ ആ കുരു മുളച്ചൊരു ചെടിയുണ്ട കാട്ടിൽ ആ ചെടി വളർന്നൊരു മരമുണ്ട കാട്ടിൽ ആ ചെടി വളർന്നൊരു മരമുണ്ട കാട്ടിൽ കമരയിൽ വന്നിരുന്നൊരു വണ്ടുമുരളുന്നേ താമരയിൽ വന്നിരുന്നൊരു വണ്ടുമുരളുന്നേ വണ്ടുമല്ല തുമ്പിമല്ല തെക്കേരുടെ ആന വണ്ടുമല്ല തുമ്പിമല്ല തെക്കേരുടെ ആന തെക്കേരുടെ ആനയല്ല തിന്നുമതിച്ചു നടക്കുന്നേ തെക്കേരുടെ ആനയെല്ലട തിന്നുമതിച്ചു നടക്കുന്നേ തകരിത്തെ താന്തക തരികിട ദൂരത്തെ തകരിത്തെ താന്തക തരികിട ദൂരത്തെ I can't see through the windows. I can't hear through the walls. But I can't live in the middle. Afraid of it all. I just need to feel the sun against my skin. 'Cause I'm done with the cold. Go where nothing keeps the air from rushing in. So my heart can breathe again. Been fighting with the rivers and blinded by the storms, but I can see the flicker from underneath the door. I'm ready for a life where nothing holds me back. Oh, it's all
can see now. I'm so close. I can exhale. I can let go. My heart can breathe. You're a picture, and every piece seems to fall into place. You're the moment when I know that I will never be the same. And every word that I could find in the corners of my mind will never be enough to let you know. Let me work it. Pull a thing down, flip it and reverse it. Hey buddy, this is a song which is gonna be a massive hit of the year. Thank you. I can't see through the windows. I can't hear through the walls. But I can't live in the middle, afraid of it all. I just need to feel the sun against my skin, 'cause I'm done with the cold. Go where nothing keeps the air from rushing in.
മുക്കാ മുഴം പോട്ടെ മാറിക്കൊടന്ത് കപത്തില് മാറ്റി പൊളിച്ച് പിസ്താസ് മാക്കിറ സോമാറി ജമാക്കിറായ പിസ്താസ് മാക്കിറ സോമാറി ജമാക്കിറായ സുറുക്കറുക്ക മുക്കാ മുഴം പോട്ടെ മാറിക്കൊടന്ത് കപത്തില് മാറ്റി പൊളിച്ച് പിസ്താസ് മാക്കിറ സോമാറി ജമാക്കിറായ പിസ്താസ് മാക്കിറ സോമാറി ജമാക്കിറായ ടമാലേ ടമാ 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 ടമാലേ ടമാ ടനക്കനക്കന ഡേ ഡേ ഡസ്കനക്കന ഡേ ഡേ ടണ്ടനക ടനകനക ഡേ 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 മുഴം ലോട്ടെ ലാട്ടി മരുന്ന് കണക്കിന് വാറ്റിയെടുത്ത് പിസ്താസ് മാക്കിറാ സോമാറി ജമാക്കിറായ പിസ്താസ് മാക്കിറാ സോമാറി ജമാക്കിറായ സുറുക്കറുക്ക മുക്കാ മുഴം പോട്ടെ മാറിക്കൊടന്ത് കപത്തില് മാറ്റി പൊളിച്ച് പിസ്താസ് മാക്കിറാ സോമാറി ജമാക്കിറായ പിസ്താസ് മാക്കിറാ സോമാറി ജമാക്കിറായ